പത്താമുദയത്തിനമ്പലത്തിൽ എത്തിയ കൊമ്പനെ കാണുവാനായി അപ്പാട്ടെ കിട്ടനും കോപ്പാട്ടെ കുട്ടനും എത്തി മതിൽക്കുള്ളിലൊപ്പം ഞാനും. തെങ്ങിൻ്റെ പട്ട വലിച്ചു കീറി അങ്ങിങ്ങു തട്ടിപ്പൊടി കളഞ്ഞ് തുമ്പി ചുരുട്ടിക്കുടപ്പൻ വായയ്ക്കുള്ളിൽ ഇമ്പമായി തള്ളിച്ചവച്ചിറക്കി. കണ്ണുകൾ കൂമ്പി ചെവികളാട്ടി കൊമ്പനിളവയിൽ കാഞ്ഞു നിന്നു. അപ്പാട്ടെ കിട്ടനും കോപ്പാട്ടെ കുട്ടനും അത്യന്തമാനന്ദമായെനിക്കും. 4 പേരാനക്കാരുള്ളവരിൽ നായകനായുള്ള നാണുപ്പാപ്പാൻ തോട്ടിയും കാരവടിയും കൊമ്പൻ കുട്ടിതൻ മുൻകാലിൽ ചാരിവെച്ച് അല്പമകലത്തിലാൽത്തണലിൽ നൽപ്പൊടി മണ്ണിൽ പടിഞ്ഞിരുന്ന് പാളമുറുക്കാൻ പൊതിയഴിച്ച് പാക്കൊന്നെടുത്ത് മുരി കളഞ്ഞ് വെറ്റില തിന്നുവാൻ വിസ്തരിച്ചു വട്ടങ്ങൾ കൂട്ടുകയായിരുന്നു. നാണുപ്പാപ്പാനോട് കിട്ടനോദി വേണമെനിക്കിന്നൊരാനവാല്, വേണമെനിക്കും എന്നോതി കുട്ടൻ, വേണമെനിക്കും എന്നോതി ഞാനും. കിട്ടനോടോതുന്നു നാണുപ്പാപ്പാൻ, കുട്ടിയപ്പാട്ടയെ മാനനല്ലേ, അച്ഛൻ്റെ പെട്ടിയിൽ പായപ്പൊതിക്കുള്ളിൽ വെച്ച പുകയില കെട്ടഴിച്ച് നാറ്റിയാൽ തുമ്മുന്ന 2 ഇല ഇങ്ങോട്ടു പെട്ടെന്നെടുത്തു വന്നെത്തിടാമോ. കിട്ടനതു കേട്ട താമസം അപ്പാട്ടേക്കൊറ്റക്കുതിപ്പിൽ പറന്നു ചെന്നു. കുട്ടൻ്റെ നേരെ തിരിഞ്ഞു പിന്നെ ഇഷ്ടം നടിക്കുന്ന നാണുപ്പാപ്പാൻ. കോപ്പാട്ടെ മേനോനും വാൽത്തരാം ഞാൻ, കുട്ടി ഇപ്പോൾ തന്നെ വീട്ടിലെത്തി. ആരും കാണാതെ അടുക്കളയിൽ നേരെ കടന്നമ്മയോടു ചൊല്ലി, വെള്ളോട്ടു കിണ്ടി നിറച്ചു മോരിൻ വെള്ളവുമായിങ്ങു വന്നിടാമോ. ഉപ്പും മുളകും പൊതിഞ്ഞു വേറെ ഒപ്പം മിടുക്കനെടുത്തുകൊള്ളൂ. വേണ്ട പാകത്തിനു വെള്ളോട്ടു സംഭാരക്കിണ്ടിയിൽ ഞാനവ ചേർത്തുകൊള്ളാം. കേട്ടതു പാതി പിടഞ്ഞു ചാടി കോപ്പാട്ടിലേക്കു കുതിച്ചു കുട്ടൻ. 2 അങ്ങനെ പോയ നേരം മിണ്ടാതെ നിന്നു ഞാനല്ലലോടെ. ഇമ്പമാർന്നോല ചവച്ചു തിന്നും കൊമ്പൻ്റെ മുമ്പിലിളവെയിലിൽ. അച്ഛനെ കണ്ടെനിക്കോർമ്മയില്ല, അമ്മയ്ക്കാണെങ്കിൽ മുറുക്കുമില്ല. ഇല്ലെൻ്റെ വീട്ടിൽ പശുക്കറവ, ഇല്ല പലപ്പോഴും കഞ്ഞിവെപ്പും. കിട്ടനും കുട്ടനും ചെയ്യുന്ന പോലെ പാപ്പാനു ഞാനെന്തു സൽക്കരിക്കും. കൊമ്പൻ്റെ വാലിലെ നീണ്ട രോമം കൊണ്ടഴകേറിയ കാപ്പുകെട്ടി അപ്പാട്ടെ കിട്ടനും കോപ്പാട്ടെ കുട്ടനും
അമ്പലമുറ്റത്തുലാത്തിടുമ്പോൾ ആനവാൽ മോതിരം പോലുമില്ലാതെ ഞാൻ എനിക്കു കരച്ചിൽ വന്നു. വെറ്റയിൽ ചുണ്ണാമ്പു തേക്കുന്നതിനിടെ പെട്ടെന്നു പാപ്പാൻ മുഖമുയർത്തി. എൻ്റെ മുഖത്തു തറച്ചു നോക്കിക്കൊണ്ടേ എഴുന്നേറ്റു നാണുപ്പാപ്പാൻ. പിന്നെ അടുത്തു വന്നെൻ തലയിൽ കൈയൊന്നു വെച്ചു പറഞ്ഞു മെല്ലെ, ഇല്ലത്തടിച്ചു തളിച്ചു പാർക്കും കല്യാണി തൻ മകനല്ലയോ നീ. കുഞ്ഞിൻ്റെ കൺകളിലെന്തിനിപ്പോൾ കണ്ണീർ നിറഞ്ഞു തുളുമ്പിടുന്നു. ആനവാലല്ലേ നിനക്കു വേണ്ടു, ഞാനതൻ കുഞ്ഞിനു നൽകുമല്ലോ. കൊമ്പനെ ചെന്നു തടവി വാലിൽ കയ്യാൽ പിടിച്ചതിൻ തുമ്പുയർത്തി. നല്ലൊരു രോമം തിരഞ്ഞു നോക്കി പല്ലാൽ കടിച്ചതു വേർപെടുത്തി. അറ്റങ്ങൾ കോർത്തു പിണച്ചു കെട്ടി അസ്സലാം കാപ്പൊന്നു തീർത്തു. പിന്നെ എൻ കൈ പിടിച്ചതിലിട്ടു തന്നിട്ടെൻ കവിളത്തു തലോടി പാപ്പാൻ. രണ്ടു പുകയിലത്തുണ്ടുമേന്തി മണ്ടി അങ്ങോട്ടു വരുന്നു കിട്ടൻ. കിണ്ടിയിൽ മോരുമായി പാഞ്ഞു വന്നു, മിണ്ടാതെ കുട്ടനും നിൽപ്പു പിന്നിൽ. ഊറ്റം നടിച്ചു ഞാൻ കൈയുയർത്തി കാട്ടിക്കൊടുക്കുന്നിതെൻ്റെ നേട്ടം. അത്ഭുതത്താലേ മിഴി വിടർന്നും ഒപ്പമസൂയയാലുള്ളെരിഞ്ഞും തങ്ങളിൽ കിട്ടനും കുട്ടനും ഇങ്ങനെ ചൊല്ലും എനിക്കറിയാം. ആനപ്പിണ്ടം വാരും പെണ്ണിൻ്റെ ചെക്കനൊരാനവാലിനുണ്ടോ പഞ്ഞമിപ്പോൾ.